കർണാടക ഗോവ ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ 5ാമത്തെ വെള്ളച്ചാട്ടം ദൂദ്സാഗർ. പശ്ചിമഘട്ടത്തിൽ നിന്നും ആരംഭിച്ച് അറബിക്കടലിലേക്ക് ഒഴുകുന്ന മണ്ഡോവി നദിയുടെ വിരാമ ചിഹ്നമാണ് 310 മീറ്റർ ഉയരമുള്ള ഈ വെള്ളച്ചാട്ടം. തട്ടുതട്ടുകളായി ഒഴുകി വരുന്ന വെള്ളച്ചാട്ടം വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ചെന്നൈ എക്സ്പ്രസ് എന്ന ഷാറൂഖ് സിനിമയിലൂടെയാണ് നമ്മളിൽ പലരും ഇത് കാണുന്നത്. യാത്രാപ്രേമികളുടെ എല്ലാം ബക്കറ്റ് ലിസ്റ്റിൽ 1ാം സ്ഥാനം തന്നെയാകും ദൂദ്സാഗറിനുള്ളത്. മൺസൂൺ കാലത്തെ അപകടങ്ങൾ മുൻകൂട്ടി കണ്ട് മാസങ്ങളോളം ഇവിടേക്കുള്ള പ്രവേശനം ഗോവൻ സർക്കാർ നിഷേധിക്കാറുണ്ട്.